ചേട്ടാ അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? ആ ഇപ്പൊ ഓക്കെയാണ്, രാവിലെ ഒരു ചെക്കപ്പ് ഉണ്ട്, അങ്ങോട്ട് പോയിരിക്കാം. ഞാൻ അറിഞ്ഞില്ല, കുറച്ച് തിരക്കായി പോയോ? അതാ. ഏയ് സാരമില്ല, ഞാൻ അവളോട് പറഞ്ഞത് വരണ്ടാണ്, കേൾക്കണ്ടേ? ആരോട്? ജ്യോതി ഇതേ അകത്തുണ്ട്. ജ്യോതിയോ? അവിടെ രാവിലെ എത്തി, സൂര്യ അറിഞ്ഞില്ലേ? ആ പറഞ്ഞായിരുന്നു, പക്ഷെ പെട്ടെന്ന് വിട്ടുപോയി, തിരക്കായിരുന്നു. ആ സൂര്യ അകത്തേക്ക് ചെല്ലേ, അച്ഛന് ചെക്കപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. അല്ലെ നേരത്തേക്ക് ചെല്ലേ. ആ ജ്യോതി വന്നപ്പോ വിളിക്കായിരുന്നു. അച്ഛന് വയ്യാതല്ലേ വന്നത്? അതിപ്പോ എല്ലാരെ അറിയിച്ച് ആഘോഷമാക്കാൻ പറ്റുമോ? എല്ലാരെയും പോലെയാണല്ലോ അല്ലേ ഞാൻ. കണക്കൊക്കെ മാറിയോ? പോട്ടടി, അലീന് തിരക്കായതുകൊണ്ടല്ലേ നിന്നെ കൂട്ടാൻ വരാൻ പറ്റാഞ്ഞത്. പോട്ടെ, എന്നാ നീ പോയിക്കോ. അലിയ നിങ്ങൾ വിട്ടോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഇല്ലാത്ത വേണ്ട, ഞാനിവിടെ നിന്നോളാം. അത് വേണ്ട, നീ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, നല്ല ക്ഷീണം കാണും, ഞാൻ നോക്കിക്കോളാം. ഇല്ല, ഞാൻ അച്ഛൻ്റെ കൂടെ നിന്നോളാം. ഇവൾക്ക് ഇതെന്ത് പറ്റി? ആ ഞാൻ പിക്ക് ചെയ്യാൻ പോയില്ലല്ലോ, അതിൻ്റെ ദേഷ്യം. അവളിവിടെ നിന്നോട്ടെ, ഞാൻ ഇറങ്ങട്ടെ. ജ്യോതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം. എനിക്ക് അറിയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ആ നിനക്ക് അറിയണ്ടെന്നാ നീ ആദ്യം എന്നോട് ചോദിക്കും? എനിക്കെന്താ അറിയണ്ടേ, അതാദ്യം ചോദിക്കും. കല്യാണം കഴിഞ്ഞ് മൂന്നിന്റെ നീ യു കെക്ക് പോയിട്ട് അവിടെ നീ ഓരോ ഭ്രാന്ത് വിളിച്ചു പറയുമ്പോ ഞാൻ എന്താ ഇവിടെ പൊട്ടനായിട്ട് കേട്ടോണ്ടിരിക്കണോ? നിനക്ക് എന്തൊരു സാമാന്യ മര്യാദ ഇല്ല? നിനക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ വെറുതെ കള്ളം പറഞ്ഞ് ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒഴിഞ്ഞു പോകാനാണെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ട് നമ്മുടെ ലൈഫിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എന്ത് മാങ്ങത്തിലേക്ക് നീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്ത് മാങ്ങാത്തോലിക്കാണെന്നോ, കാണിച്ചു തരാം ഞാൻ. തനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ, എന്നാലും ഒന്ന് വായിച്ചു ബോധ്യപ്പെടും. ഇന്നെനിക്ക് ഏറെ പ്രിയമുള്ള ദിവസം. ഞാൻ ആദ്യമായി സൂര്യയെ കണ്ട ദിവസം. അവനറിയാതെ കുറെ നേരം ആ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. എന്റെ ഇഷ്ടം അതെനിക്ക് അവനോട് പറയാൻ കഴിയുമോ എന്നറിയില്ല. ശരിക്കും ഇന്ന് നടന്നതൊരു സ്വപ്നമായിരുന്നു. സൂര്യക്കൊപ്പം സ്റ്റേജിൽ പാടാൻ കഴിഞ്ഞത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഞാനവനോട് അടുക്കുകയാണ്. ഞാനെൻ്റെ ഇഷ്ടം സൂര്യയോട് പറഞ്ഞാലോ? അല്ലെങ്കിൽ വേണ്ട, പെട്ടെന്ന് പറയുമ്പോൾ അവനത് ഏത് രീതിയിൽ എടുക്കും എന്നറിയില്ലല്ലോ. കുറച്ചുകൂടി കാത്തിരിക്കാം. എൻ്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സൂര്യയുടെ കോൾ വന്നു. ആ ശബ്ദം, അതിലെ ഇടറൽ എന്തോ ചെറിയ കള്ളം ഒളിപ്പിക്കുന്നുണ്ടായിരുന്നു. ഏറെ നേരത്തെ സംസാരം. ഞാൻ കേൾക്കാൻ കാത്തിരുന്നത് അവൻ പറഞ്ഞു. എൻ്റെ പാട്ടിനേക്കാൾ അവനേറെ ഇഷ്ടം എൻ്റെ കണ്ണുകളോടാണെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തോ ഞാൻ ഈ ലോകത്തല്ല എന്ന് തോന്നിപ്പോയി. ഫോണിലൂടെ ഇഷ്ടം പങ്കുവച്ചു, ഇത്രയുമായി. എന്നിട്ടും നേരിൽ കണ്ടാൽ ഞങ്ങൾ അപരിചിതരാണ്. സ്വകാര്യതയെ ഇത്രയും ശ്രദ്ധിക്കുന്ന സൂര്യയെ ഞാൻ അത് വേണ്ടെന്ന് വയ്ക്കാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. ഇപ്പോൾ ഈ സ്വകാര്യതയെ ഞാനും ഇഷ്ടപ്പെടുന്നു.